ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോണത് ചാപ്റ്റർ 17 ഹരേ കൃഷ്ണ. ആദ്യം ഭഗവാന്റെ പ്രാർത്ഥനയോട്, ഗുരുപരമ്പരയോടുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്തസ്യാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനു ഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതിശ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാനിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്യേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യാദേശധാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭാതി ഗൗര പ്രമാണത്തെ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ മാതാജി? ഹരേ കൃഷ്ണ. കാണാൻ പറ്റുന്നുണ്ട്. ഹരേ കൃഷ്ണ. പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? കേൾക്കുന്നുണ്ട്. കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളപ്പോ പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇത് 17ാമത്തെ അധ്യായമാണ്, ശ്രദ്ധാത്രയ വിഭാഗ യോഗം. അപ്പൊ ഈ ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്തിനാണ്? ഇപ്പൊ നമ്മൾ ഇത്രയധികം പഠിച്ചു അല്ലെ. ഇനിയിപ്പോ വീണ്ടും ഒരു സംശയം എന്തിനാണ് അർജുനനെ തോന്നുന്നത് എന്ന് വെച്ചാൽ, അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ ഇനിയിപ്പോ പറയാൻ പോകുന്നത്. അതായത് നമ്മള് ആസുര ഗുണങ്ങൾ എന്താണ്, ദൈവിക ഗുണങ്ങൾ എന്താണ്, അസുര ഗുണങ്ങൾ എന്താണ്, പ്രകൃതി പുരുഷൻ, അതുപോലെ നമ്മുടെ 3 സത്വരജസ് തമോ ഗുണങ്ങൾ നമ്മളെ എങ്ങനെ ബാധിക്കുന്നു, ഇതിനെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇനിയും എന്താ സംശയം അല്ലെ? നമുക്ക് അങ്ങനെ തോന്നാം. അതാണ് അർജുനൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരാൻ പോണത്. എന്താ വെച്ചാല്, എന്തിനാണ് നമ്മളിപ്പോ എന്താ പറയാ, ഇതെല്ലാം അറിഞ്ഞിട്ടും നമുക്ക് ഇതിലൊന്നും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെന്താണ് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടത്. അപ്പൊ നമ്മൾ 16ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ദൈവിക ഗുണങ്ങൾ എന്താണ്, അസുര ഗുണങ്ങൾ എന്താണ്, ഈ അസുര ഗുണങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവണതെന്നും, ഈ അസുര ഗുണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്നും, അതായത് അതിനുള്ള വാതിലുകള്, ഈ അസുര ഗുണത്തിന് വരാനുള്ള വാതിലുകളുണ്ട്. ആ 3 വാതിലുകൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. അപ്പോ അതിനെ നമ്മൾ എങ്ങനെ അതിജീവിച്ചാൽ നമുക്ക് പരമോന്നത ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ പറ്റും എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഇവിടെ 17ാമത്തേൽ പറയുന്നത്, 17 1 തൊട്ട് 7 വരെ ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു. പിന്നെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞം, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്, വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം, പിന്നെ ഓം തത്സത്. ഇതെന്താണ് എന്നാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, ഇപ്പൊ ഓരോ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് നമ്മുടെ ദാനം, കർമ്മം, യജ്ഞം, തപസ്, അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ ഓരോന്നും, അതായത് ഇപ്പം വിശ്വാസം, ഇതൊക്കെ ഓരോ വിശ്വാസത്തിനെ പോലും നമ്മുടെ ഈ രജോ തമസ് ഗുണങ്ങളെല്ലാം ബാധിക്കുന്നുണ്ട്. ഒരാൾ ഏത് വിശ്വാസത്തിലാണെന്നുള്ളത് അയാളുടെ ഗുണത്തിനനുസരിച്ചിട്ടാണ്. അപ്പോ ഇവിടെ നമ്മൾ ഇനി അതിനെ പറ്റിയാണ് മനസ്സിലാക്കാൻ പോകുന്നത്.
മനസ്സിലാക്കിയിട്ടാണ് ഒന്നാമത്തെ ഇത് പറയുന്നത്. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയെയും നിർണയിക്കുന്നു. അപ്പം ആരാധന അതെങ്ങനെയാണ് ആരാധിക്കുന്നത്? കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി എക്കോ വരുന്നുണ്ടോ? മാതാജി വ്യക്തമാവണില്ല ക്ലിയർ മാതാജി. ആവുന്നില്ല. ഒട്ടും ക്ലിയറാണില്ലേ? എന്നാ ഒരു മിനിറ്റ്, ഞാനൊന്ന് സ്ഥലം മാറി നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്. വിട്ടു പോവാ. ഒരു മിനിറ്റ് ഞാനൊന്ന് സ്ഥലം മാറി നോക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? കേക്കുന്നുണ്ട്. അപ്പൊ ആരും ആൻസർ ചെയ്യാണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഒട്ടും കേൾക്കണില്ലാന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ശ്ലോകം തൊട്ട് നമുക്ക് അർജുനനാണ് ഇതില് ആദ്യം തന്നെ ചോദിക്കുകയാണ് ഭഗവാനോട്. എങ്ങനെയാണ്, അതായത് ഈ ശാസ്ത്രങ്ങള് പിന്തുടരുന്നവരെ ദേവന്മാര്, ദൈവിക ഗുണങ്ങളുള്ളവരും ശാസ്ത്രവിധിക്ക് എതിരായിട്ട് പോണവരെ അസുര ഗുണമുള്ളവരെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അർജുനൻ ചോദിക്കുകയാണ്, സ്വന്തം ഭാവന അനുസരിച്ച് ഇതിൽ ഒന്നിലും പെടാണ്ട് അവരവരുടെ ആരാധനയുടെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ അവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ഇപ്പോഴും കേൾക്കണില്ലാന്നുണ്ടോ? ഹരേ കൃഷ്ണ. കേക്കുന്നുണ്ട് മാതാജി. മാതാജി ഒരു കാര്യം ചെയ്യണേ, ആരെങ്കിലും എന്താണ് ഇത് മ്യൂട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്യണേ, നിങ്ങൾ രണ്ടാളെ ആരെങ്കിലും ഒരാൾ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ് ആദ്യത്തെ അർജുനന്റെ ചോദ്യം എന്ന് നോക്കാം. അതായത് അർജുനൻ ചോദിക്കുകയാണ്, അർജുന അധ്യായം 17 ശ്രദ്ധാവിഭാഗ യോഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ കൃഷ്ണ സത്തമാഹോ രജസ്തമഃ. അപ്പൊ ചോദിക്കണു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഈ 3 ഗുണങ്ങളുണ്ട്. ഈ 3 ഗുണങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നു പറഞ്ഞു നമ്മള്. അതിപ്പോ ദൈവിക ഗുണങ്ങളാണ്, അസുരിക ഗുണങ്ങളാണ്, ശാസ്ത്രവിധി അല്ലാത്തത്. അപ്പോ ഈ 3 ഗുണങ്ങൾ അനുസരിച്ചിട്ട് ഏതിലാണ് ഇവര് വരിക? അപ്പൊ ഇതിലൊന്നിലും പെടാത്ത ആൾക്കാര് എങ്ങനെയാണ് ഈ ഗുണങ്ങൾ അവരിൽ കാണുന്നത്? ഈ ആരാധന ചെയ്യുക, അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസം, ഇപ്പൊ നമുക്കറിയാം അല്ലെ, ഓരോ വിശ്വാസത്തിനും വേറൊന്നിലേക്ക് മാറുക. അപ്പൊ അതിനൊക്കെ ഒരു ഉത്തരമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താന്ന് വെച്ചാല്, 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അതായത് ശ്രദ്ധയുള്ളവർക്കാണ് ജ്ഞാനം ലഭിക്കുക.
അങ്ങനെ ഭഗവാൻ പറയുന്നുണ്ട്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയുന്നു. അപ്പോ ശ്രദ്ധയുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം. എന്തിൽ വിശ്വാസം? ശാസ്ത്രങ്ങളിൽ വിശ്വാസം. അപ്പൊ ശാസ്ത്രങ്ങളിൽ വിശ്വാസമുള്ളവർക്കും അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടുള്ളവർക്കും ആണ് പരമമായ ആത്മശാന്തി വരും എന്ന് പറയുന്നുണ്ട്. അതായത് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയ ജ്ഞാനബദ്ധ്വ പരാം ശാന്തി അജിരേണാദി ഗച്ഛതി. അവര് എവിടെ എത്തുന്ന പറയുന്നത്? പരമപദത്തെ പ്രാപിക്കുന്നു, അവര് പൂർണ്ണതയിലെത്തുന്നു. അപ്പൊ നമ്മൾ പൂർണ്ണതയിലെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് ഇന്ദ്രിയങ്ങളിലും നമ്മുടെ മാലിന്യങ്ങളെ എല്ലാം മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ മാറ്റണമെന്നും ആ മാലിന്യങ്ങളെ മാറ്റാനുള്ള ഉപാധിയാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മഹാമന്ത്രം ആണ് നമുക്ക് അതിനുള്ള ഒരു പിടിവള്ളി. അതിൽ കൂടെ വേണം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടാണ്. പിന്നെ അത് ശാസ്ത്രത്തിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെ പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ ഭഗവാൻ പറഞ്ഞേ? ശാസ്ത്രവിധിക്ക് അനുസരിച്ചിട്ടുള്ളവര് ഭഗവാനെ മനസ്സിലാക്കുന്നവരാണ്, ശാസ്ത്രവിധി ഇല്ലാത്തവര് നരകത്തിലാണ് പോണേന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴും കേൾക്കണില്ലേ? അതോ ആരുടെയോ കേൾക്കുന്നുണ്ട് മാതാജി. അപ്പൊ ആരുടെയോ ഓഡിയോ ഓൺ ആയിട്ടുണ്ട്, അതാ കാര്യം. അപ്പോ ഭഗവാൻ ഇവിടെ അർജുനന് സംശയം മാറ്റണം അല്ലെ? കാരണം അതും ഒരു കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ അങ്ങനെ സംശയം മാറ്റാൻ വേണ്ടി ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തിൽ, അതായത് 2ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സസ്വഭാവജ സാത്വികീ രാജസീ ചൈവ താമസീ ചേതി താം ശൃണു. അപ്പൊ ഭഗവാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഭഗവത്ഗീതയില് പറയുന്നുണ്ട് ശൃണു, കേട്ടാലും കേട്ടു. അതായത് കേൾവി, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ശ്രവണം, എന്താണോ നമ്മൾ കേൾക്കണത് അതാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുള്ളൂ. വെറുതെ നമ്മൾ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും ചിലപ്പോൾ വളരെ പഴയ ഒരു ഗാനം, നമ്മൾ മറന്നുപോയ ഒരു പാട്ടായിരിക്കും അത്, അല്ലെങ്കിൽ നമ്മൾ മറന്നുപോയ ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ പാട്ടൊന്ന് കേൾക്കുമ്പോൾ പിന്നെ ആ ഫുൾ ഡേ ഒരു പക്ഷെ നമ്മുടെ മനസ്സിൽ ആ പാട്ട് നിൽക്കും. നമ്മൾ മറന്നേ പോയതായിരിക്കും, പക്ഷെ നമുക്ക് അത് ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോലും അറിയാണ്ട് അത് നമ്മളിലേക്ക് വരുന്നത്. അതെന്താണ്ടാ? നമ്മുടെ കേൾവി. അതുപോലെ തന്നെ കാഴ്ച. ഏതോ എന്നോ ഒരു പഴയ ഒരു മാഗസീൻ എടുത്ത് നോക്കുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ നമ്മുടെ അല്ലെങ്കിൽ പഴയ ഒരു നമ്മുടെ കോളേജിന്റെ എന്താണ് പറയാ ഇത് ആനുവൽ ഇതിന്റെ പുസ്തകമൊക്കെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും നമ്മൾ കാണുക നമ്മുടെ പഴയ കൂട്ടുകാര്. പക്ഷെ നമ്മുടെ ചിന്ത അന്നത്തെ അവര് പറഞ്ഞ സംഭവം വരെ നമ്മുടെ മനസ്സിലുണ്ടാവും. അത് നമ്മുടെ കാഴ്ചയിൽ കൂടി ആയിരിക്കും നമ്മുടെ മനസ്സ് പോയത് അവിടം വരെ. അപ്പോ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളും അതതിന്റെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് മനസ്സിനെ കൊണ്ടുപോകും. നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യം അല്ലെ? അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? ഇതിനെയും സാത്വികം, രാജസം, താമസം അങ്ങനെയുള്ള അനുഭവങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ വിശ്വാസം സാത്വികമാണോ രാജസമാണോ അതോ താമസമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം അർജുന, നീ അത് കേൾക്കൂ എന്ന് ഭഗവാൻ ഇവിടെ പറയാ. അതായത് ഭഗവാൻ 3 തരം ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്. കാമി, ജ്ഞാനി, ഭക്തൻ. ഭക്തൻ എപ്പോഴും സത്വഗുണത്തിലായിരിക്കും. കാരണം ഭക്തൻ കേൾക്കുന്നതെല്ലാം ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ ഭക്തി, പ്രേമം, അത് ശുദ്ധ സത്വത്തിലാണ് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ. അതേസമയം ജ്ഞാനികള് പിന്നെ അതുപോലെ തന്നെ കാമികള്. ഇവിടെ ജ്ഞാനികളെ സത്വഗുണത്തിലായിട്ടും ഭക്തരെ ശുദ്ധ സത്വത്തിലായിട്ടാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ചിട്ട് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പോ നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം, നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ സാഹചര്യം, പിന്നെ നമ്മളുടെ കേൾവി. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയില് അല്ലെങ്കിൽ നമ്മുടെ ഈ സനാതന ധർമ്മമായിരുന്നു മാത്രം ഉണ്ടായിരുന്ന ഈ രാജ്യത്ത് എന്തൊക്കെ തരത്തിലുള്ള
ആൾക്കാർ വന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ വന്നത്, അവരുടെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ ശാസ്ത്രങ്ങളിലുള്ള വിശ്വാസക്കുറവും നമ്മുടെ ശാസ്ത്രം വേണ്ട വിധത്തിൽ പഠിക്കാണ്ടിരിക്കുന്നത് കൊണ്ട് അവരൊക്കെ എന്തായി, അവരൊക്കെ മാറി. അപ്പൊ അങ്ങനെയുള്ള ആളുകള്, അതാണ് പറയണത്, ഭഗവാൻ പറയണത് ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. അങ്ങനെയുള്ള ആ ജീവസത്തകളെ ഇന്ന സ്വഭാവത്തില് അല്ലെങ്കിൽ ഇന്ന വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അതായത് അവര് വളർത്തിയെടുക്കുന്ന വിശ്വാസത്തിനനുസരിച്ചിട്ടാണ് അവരുടെ ഗുണങ്ങൾ വരുന്നത്. അപ്പൊ ഇപ്പൊ ആരാധന എന്ന് പറയുന്നത് തന്നെ സത്വരജ സമോ ഗുണങ്ങളിൽ വരും. സത്വരൂപത്തിലുള്ളവര് എന്താ പറയാ, അവര് ഇപ്പൊ നമ്മൾക്കറിയാം സത്വഗുണമുള്ളവർ എങ്ങനെയുള്ളവരാണെന്ന് പറഞ്ഞവര്, അവര് വൈദിക ശാസ്ത്രങ്ങൾ അറിഞ്ഞവരാണ്, അവര് ശ്രേഷ്ഠമായ ജീവിതം നയിക്കുന്നവരാണ്, അവർക്ക് എല്ലാ എന്താ പറയാ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാവുന്നു. നമ്മളത് 14ാമത്തെ ഇതിൽ പഠിച്ചു അല്ലെ, സത്വഗുണമുള്ളവരുടെ ഇതെങ്ങനെയാണ്, രജോ ഗുണമുള്ളവരെങ്ങനെയാണ്, തമോ ഗുണമുള്ളവരെങ്ങനെയാണെന്ന്. ഇവിടെ ഭഗവാൻ വീണ്ടും അതിനെ കുറച്ചും കൂടെ വിശദമാക്കി തരികയാണ്. ആരാധനയിലും നമ്മുടെ വിശ്വാസത്തിൽ പോലും ഈ ഗുണങ്ങള് നമ്മളെ ബാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത, ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സഹാം. അപ്പൊ എല്ലാവർക്കും ഉണ്ടാവും ഓരോ വിശ്വാസം അല്ലെ. ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്, കൃഷ്ണാവബോധം. എന്തുകൊണ്ട് കൃഷ്ണാവബോധം അല്ലെ, എന്തുകൊണ്ട് ബാക്കിയൊന്നും പറയണില്ല? അതായത് പരമദിവ്യോത്തമ പുരുഷനാണ് ഏറ്റവും ഉയർന്നതെന്നും ഭഗവാനിൽ നിന്നാണ് ഈ എല്ലാ ജീവജാലങ്ങളുടെയും ഉദ്ഭവമെന്നും നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്, ഭഗവാനാണ്, ഭഗവാനിൽ നിന്നാണ്, കൃഷ്ണനിൽ നിന്നാണ്. കൃഷ്ണനാണ് ഭഗവാൻ. ഭഗവാന്റെ 3 രൂപങ്ങളും, ഭഗവാന്റെ എന്താ പറയാ ബ്രഹ്മജ്യോതിസ്, പരമാത്മാവ്, ഭഗവാൻ. ആ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഈ എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളും എല്ലാ വിശ്വാസങ്ങളും ദേവന്മാരും എല്ലാം ഉണ്ടായതെന്ന് വിശ്വരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി. ഭഗവാൻ നമുക്ക് വിശ്വരൂപം കാണിച്ചു തന്ന എന്തിനാണ്, ഈ കണ്ട സൃഷ്ടികൾ മുഴുവനും വന്നത് ഭഗവാനിൽ നിന്നാണ്. ആ വിശ്വാസത്തിനെ മുറുകെ പിടിക്കുന്നവര് സത്വഗുണത്തിലുള്ളവരാണ്, അല്ലെങ്കിൽ ശുദ്ധ സത്വത്തിലുള്ളവരാണ് ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യുന്നവര്. അപ്പോ ഇവിടെ ശ്രദ്ധ എന്ന് പറയുന്നത് എന്തിനാണ്, ഭഗവാനിലുള്ള വിശ്വാസത്തിന്. എന്നിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് എന്താ പറയണത് എന്ന് വെച്ചാൽ, യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശാന്യേ യജന്തേ താമസാജന. അതായത് സാത്വികരായ ജനങ്ങള് ദേവന്മാരെയും രാജസ സ്വഭാവികള് അസുരന്മാരെയും തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നവര് വിശുദ്ധ സത്വത്തിലാണ്. അല്ലാത്തവരെ പറയണു സാത്വിക ഗുണങ്ങളുള്ളവര് ദേവന്മാരെന്ന് അങ്ങനെ ദേവന്മാരെ ഭജിക്കുക. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനെയാണ് നേരിട്ട്, നമ്മളൊക്കെ ഭഗവാൻ കൃഷ്ണനെ തന്നെ ഭജിക്കുന്നു അല്ലെ. അതേസമയം രജോ ഗുണമുള്ളവരെന്ന് പറഞ്ഞാൽ ഇവിടെ പറയണത് അസുരന്മാരെന്ന്. ഇപ്പൊ അസുരന്മാര് എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് വെച്ചാൽ, ഈ ഇവിടെ തന്നെയുള്ള മനുഷ്യര്, നമുക്കറിയാം മനുഷ്യര് കുറച്ച് ദൈവ എന്താ പറയാ കുറച്ചും കൂടെ ഉയർന്ന തലത്തില്, നമ്മളെക്കാളും കുറച്ചും കൂടെ ഉയർന്ന തലത്തില് അവര് കുറച്ചും കൂടെ ദൈവികമായ ഗുണങ്ങൾ കൂടിയ ആൾക്കാരുണ്ടാവും. അപ്പൊ ഇവരെന്ത് ചെയ്യും, ദൈവമായിട്ട് സങ്കല്പിച്ചിട്ട് അവർക്ക് പൂജ ചെയ്യും. അങ്ങനെ പൂജ ചെയ്യണത് അതിലും ഉണ്ട് കേട്ടോ, 3 തരം വേണമെങ്കിൽ. ഇപ്പൊ അത്രയും സാത്വിക ഗുണത്തിലുള്ള ആൾക്കാരെയും പൂജ ചെയ്യുന്നവരുണ്ട്, രജോ ഗുണത്തിലുള്ളവരെ പൂജ ചെയ്യുന്നുണ്ട്, തമോ ഗുണത്തിലുള്ളവരെയും പൂജ ചെയ്യുന്നവരുണ്ട്. അവര് എന്താ പറയാ പലതരത്തിലുള്ള എന്താ പറയാ ഈ കുരുതികളൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ. ഈ മൃഗങ്ങളെ മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് കാര്യങ്ങൾ സാധിപ്പിക്കുക. രജോ ഗുണപ്രധാനത്തിലുള്ളവരാകുമ്പോ അവര് ഇവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഹോമങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് ഇവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക. അതിൽ സത്വഗുണത്തിലുള്ളവരുണ്ട്, അവരെങ്ങനെയാ നമ്മുടെ ഭജന കർമ്മങ്ങൾ അങ്ങനെ ചെയ്തിട്ട് അവരെ ഭജിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും എടുത്ത് പറയണില്ല, നിങ്ങൾക്ക് എല്ലാവരും അറിയാം. അതിപ്പോ എല്ലാ മതങ്ങളിലും ഈ പറഞ്ഞതൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മൾ അറിയണത് സനാതന ധർമ്മത്തിലുള്ളതാണെന്ന് മാത്രം. അപ്പൊ എന്തായി, അങ്ങനെയുള്ളവര് അസുര സ്വഭാവികളാണ്, രാജസത്തിൽ പെടും. താമസ ഗുണം എന്ന് പറയുമ്പോൾ പ്രേതഭൂത പിശാചുക്കളെ പൂജിക്കുന്നവരെയാണ് താമസ ഗുണത്തിലുള്ള ഇത് വിശ്വാസം അല്ലെങ്കിൽ അവരുടെ ആരാധന. ഇനി ഇവിടെ കാണിക്കണു 5:6 എന്താ പറയണത്? 5:6 പറയണു, അതായത് അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാഹ ദംഭാഹങ്കാര സംയുക്ത കാമരാഗ ബലാന്വിതാഹ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസാഹ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. അതായത് ദംഭഹങ്കാര സംയുക്ത, ദംഭം അഹങ്കാരം ഇതോടുകൂടെ പിന്നെന്താ കാമരാഗ ബലാന്വിത, കാമൻ രാഗത്തിലും ബലത്താൽ ആകൃഷ്ടരായിട്ട് അപക്വ ബുദ്ധിയുള്ളവര്, അതായത് അവരുടെ ബുദ്ധി ശരിയായ വിധത്തിലല്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. അങ്ങനെയുള്ളവരെന്താ ചെയ്യുന്നത്? അവര് ഈ പഞ്ചഭൂതങ്ങളെ, അതേപോലെ എന്താ പറയാ, അവര് ഈ കാണുന്ന ഭൗതിക മൂലങ്ങളെ, ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിഷ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ നമുക്കറിയാം, നമ്മളിവിടെ 3 പിക്ചർ കാണുന്നുണ്ട്. അതിലൊന്ന് ആരാണ്? രാവണൻ കൈലാസ പർവ്വതം എടുത്ത് പൊക്കുന്നുണ്ട്. കൈലാസ പർവ്വതം എടുത്ത് അമ്മാനമാടി എന്നാണ് പറയുന്നത്. അപ്പോ ആ രാവണൻ, അത്രയും ബലശാലിയായ രാവണനെയാണ് നമ്മള് ശ്രീരാമചന്ദ്രൻ വധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാള്, പിന്നെ ഇവിടെ മണ്ണിന്റെ അടിയില് തലകുത്തി നിന്നിട്ട് എന്താ പറയാ, ശ്വാസം കിട്ടണില്ല അല്ലെ? നമുക്കൊരു ഇത്തിരി നേരം വന്ന് മൂക്കടച്ചു പിടിച്ചാൽ എന്തായിരിക്കും പ്രശ്നം? ഇവരുടെയൊക്കെ എത്ര വർഷത്തെ തപസ്സാന്ന് ആലോചിച്ച് നോക്കൂ. എന്നാ ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അവർക്കും ഗുണമില്ല, മറ്റുള്ളവർക്കും ഗുണമില്ല. എന്നാ അവര് അത് തന്നെ ഭഗവാനെ അറിയാനായിട്ടായിരുന്നു ശ്രമിച്ചിരുന്നെന്നുണ്ടെങ്കിലോ എത്രയോ അവർക്ക് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചേനെ. പിന്നെ ഇവിടെ ആരാണ്? ഇന്ദ്ര അല്ലെ കൃഷ്ണ കിട്ടണില്ല തിരിച്ചും? കേൾക്കുന്നുണ്ട്. പിന്നെ ആര മതജീന്റെ ഇടയിൽ എന്തോ പറയണ പോലെ എനിക്ക് തോന്നണ്ടേ, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, കേൾക്കാനില്ലെങ്കിൽ മാതാജി ഒന്ന് എന്നോട് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഇവിടെ 7ാമത്തെ ശ്ലോകാണ്. ആഹാര സത്വഭിസർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞതപസ്തദാദാനം തേഷാം ഭേദമിദം ശൃണു. ഇപ്പൊ ഭഗവാൻ ഇനി പറയണു, ദാനം, പിന്നെ നമ്മുടെ ഭക്ഷണം, ഇതെല്ലാം യജ്ഞങ്ങള്, തപസ്, ദാനം, നമ്മുടെ ഭക്ഷണം, ഇതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളിൽ ഇറങ്ങിയിരിക്കും. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പോ ഇനി ഇതിന്റെ വ്യത്യാസം, ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് വിശ്വാസം. ആ വിശ്വാസം നമ്മൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയാണ് അവര് ഒരു ദേവന്മാരെ ഭജിക്കുന്നത്. അപ്പൊ 3 ഗുണങ്ങൾക്കനുസരിച്ചുള്ള നമ്മുടെ വിശ്വാസത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ശുദ്ധ സത്വം എന്താണെന്ന് മനസ്സിലാക്കി. ഇവിടെ പറയുന്നു, ആഹാരം, യജ്ഞം, ദാനം, തപസ്, ഇതിലും ഉണ്ട് ഈ 3 തരത്തിലുള്ള വ്യത്യാസങ്ങള്. അപ്പൊ വിശ്വാസത്തിന്റെ ഗുണം തിരിച്ചറിയൽ. എന്തൊക്കെയാണ് വിശ്വാസത്തിന്റെ ഗുണം തിരിച്ചറിയല്? ഭക്ഷണം, യജ്ഞം, ദാനം, തപസ്. ഏതു ഗുണം മുൻ നിൽക്കുന്നവരിലാണ് ഇന്ന വിധം പ്രവർത്തനങ്ങൾ കാണുക എന്ന് വിശകലനം ചെയ്യാൻ അറിയുന്ന ആൾ, അവരെ ബുദ്ധിമാൻ എന്ന് പറയുന്നു. മൂഢന്മാരെ എങ്ങനെയാ പറയണത്? എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരവും ഒരേ വിധമാണെന്ന് മൂഢന്മാര് കരുതുന്നു. മൂഢന്മാരെ സംബന്ധിച്ചിടത്തോളം ഏത് യജ്ഞായാലും, എങ്ങനെ ദാനം ചെയ്താലും, എങ്ങനെ കിടന്നുറങ്ങിയാലും, എന്ത് ഭക്ഷണം കഴിച്ചാലും അവർക്കെല്ലാം ഒരേപോലെ തന്നെ. അപ്പൊ അവരെ സംബന്ധിച്ചോളം അവർക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ എന്തായാലും എങ്ങനെയായാലും എന്താ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, എന്തായാലും എന്താ, എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പോരെ,
എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയാൽ പോലെ. എന്തിനാ അപ്പോ ഇത്രയും വലിയ പൂജ? പക്ഷെ അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് അവർക്ക് നല്ല വൃത്തിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് പോകണം. പക്ഷെ പൂജാ ദൈവങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും എന്തിനാ, അതിന്റെ ആവശ്യമുണ്ടോ? നമ്മൾ കഷ്ടപ്പെടുന്നു, നമ്മൾ ജീവിക്കുന്നു അല്ലെ? അതൊക്കെ പറയണത് ഭഗവാൻ മൂഢന്മാരുടെ ലക്ഷണങ്ങളാണെന്നാ പറയണത്. ഇനി ഇവിടെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 8 തൊട്ട് 10 വരെ. അതായത് 8 തൊട്ട് 10 വരെ ഭഗവാൻ പറയണത് സത്വ രജ തമോ ഗുണങ്ങളിലുള്ള ഭക്ഷണങ്ങൾ എങ്ങനെയാണ് എന്നാണ്. 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആയുസ്സത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഹ തസ്യാ നിസ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാരാ സാത്വിക പ്രിയാഹ. അതായത് ദീർഘായുസ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചിരിക്കും നമ്മുടെ ആരോഗ്യം. അത് നമ്മൾ വിചാരിക്കും നമ്മൾ കുറെ പ്രോട്ടീൻ കഴിച്ചു, അല്ലെങ്കിൽ കുറെ അത് കഴിച്ചു ഇത് കഴിച്ചു. പക്ഷെ നിങ്ങൾ നോക്കിക്കോളൂ, അങ്ങനെ ഭയങ്കരമായിട്ട് കഴിക്കുന്നവർക്ക് പെട്ടെന്ന് പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ട്. ഇറച്ചി മീനും മുട്ടയൊക്കെ കഴിച്ച് ഇഷ്ടം പോലെ ആൾക്കാർക്കുണ്ട്. എന്നാൽ ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. അത് കഴിച്ചുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അതില്ലാത്തവരും ഉണ്ട്, വളരെ റയറാണ്. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ അതിന് മാത്രം ഹോസ്പിറ്റലുകളും അതിനനുസരിച്ചിട്ടുള്ള രോഗികളും ഉണ്ട്. റെഡ് മീറ്റ് പാടില്ല, അത് പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ അഡ്വർടൈസ്മെന്റ് വരും. ഈ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ഇത് നല്ലതാണ്, ആ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ഇത് കാണാം. ഈ അഡ്വർടൈസ്മെന്റ് പുറകിൽ നമ്മൾ പോകും. എന്നിട്ട് എന്താ ഉണ്ടാവുക? നമ്മൾ ഏതെങ്കിലും ഒരു അസുഖം വരുത്തി വെക്കും. ഇന്നാള് ഞാനൊരാള് പറഞ്ഞു കേട്ടതാണ്, ഇതിന്റെ കൂടെ ഒന്ന് പറയണമെന്നേ ഉള്ളൂ. ഒരു നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനായിരുന്നു അത്ര. വാട്സാപ്പിൽ ഒരു ഇത് വന്നതാണെന്ന്, ഇരുമ്പമ്പുളി കഴിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ കുറയും. കൊളസ്ട്രോൾ കുറഞ്ഞു, പക്ഷെ അങ്ങോട്ട് അത് കിഡ്നിയെ ബാധിച്ചു. അപ്പൊ എന്തും നമ്മുടെ ബോഡിക്കും നമ്മുടെ ശരീരത്തിനും നമ്മൾ സ്വയം നിയന്ത്രിച്ച് നമ്മൾ അറിയണം. അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് വല്ലവന്റെയും റൂളും വല്ലവന്റെയും ഇതും ചെയ്താൽ നമുക്ക് എന്ത് പറ്റും? നമ്മളുടെ തന്നെ ശരീരത്തിന് അസുഖങ്ങൾ ഉണ്ടാവും. ഇവിടെ എന്താ പറഞ്ഞത്? ദീർഘായുസ്സും നിലനിൽപ്പിനെ ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾ എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ ഭക്ഷണം കണ്ട് മനസ്സിലാക്കാം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് വളരെ വളരെ ശുദ്ധമായ വളരെ നല്ല, അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോ, ഞാൻ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. വളരെ വലിയ ഭയങ്കര ഫീസ്റ്റും ഭയങ്കര അത് ഇതൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെന്ന് വെക്കും. ചില സമയത്ത് നമുക്ക് തോന്നും അല്ലെ, ഒരു ഇത്തിരി മുളോഷ്യം, ഒരു പപ്പടം, അല്ലെങ്കിൽ ഒരു ഇത്തിരി മാങ്ങാക്കറി, അല്ലെങ്കിൽ ഒരു ഇത്തിരി ചമ്മന്തി, അത് കഴിക്കുമ്പോൾ ഒരു സുഖം വേറെ കേട്ടോ എന്ന് ഇതില് അറിയില്ല. പലരും പറയും ആ ഒരു എത്ര നമ്മൾ ഇനി എത്ര 5 സ്റ്റാർ ഹോട്ടലിൽ കഴിക്കുന്നവരാണെങ്കിൽ ആ നാടൻ രുചിയിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു സുഖം വരുന്നുണ്ട് അല്ലെ. അതിലധികം നമ്മൾ പുളി ചേർക്കണില്ല, അധികം നമ്മൾ ഉപ്പ് ചേർക്കണില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മൾക്ക് ആ ഒരു ചുട്ട പപ്പടം ചമ്മന്തി, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ കഞ്ഞി, അതൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ കഞ്ഞിയും പയറും പപ്പടം ഒക്കെ കൂട്ടി ചമ്മന്തിയും കൂട്ടി കഴിക്കുക. ചില വളരെ ലൈറ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ നമുക്ക് ഇഷ്ടമാണ്. അതേസമയം ഭഗവാൻ പറയണു കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, കടുത്ത ചൂട്, വല്ലാത്ത എരിവ്, വരൾച്ച, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നു. അത് കഴിക്കുന്നത് ആരാണ്? രാജസ സ്വഭാവികളാണ്. കഡ്വമ്ല ലവണ അത്യുഷ്ണ തീഷ്ണ രൂക്ഷവിദാഹിന ആഹാര രാജസശ്രേഷ്ഠ ദുഃഖശോകാമയപ്രദ. ഭഗവാൻ തന്നെ പറയുന്നു അങ്ങനത്തെ ഭക്ഷണം കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പം പ്രത്യേകിച്ച് ഭഗവാൻ പറഞ്ഞു എന്ന് പറയണ്ട, വല്ലാണ്ട് എരിവ് കഴിച്ചിട്ടുള്ള, അല്ലെങ്കിൽ വല്ലാണ്ട് പുളി കഴിക്കുന്നവർക്ക് അസിഡിറ്റി വരിക, പിന്നെ തുടർന്ന് ഇങ്ങനെ ഓരോരോ അസുഖങ്ങളായിട്ട് വന്നോളൂ. അസിഡിറ്റി ഇങ്ങനെ കൂടി ശരീരത്തിന്റെ പല പ്രശ്നങ്ങളും നമുക്ക് വരും അല്ലെ. എന്തൊക്കെ പ്രശ്നങ്ങളും പലതും നമ്മുടെ വയറ്റിൽ നിന്ന് തന്നെയാ വരണത്. നമ്മുടെ വയറില് നമ്മള് വൈശ്വാനര അഗ്നിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു വിധത്തിലുള്ള നമ്മുടെ എല്ലാ അസുഖങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഭഗവാൻ പറയുന്നു 3 മണിക്കൂറിന് മുമ്പ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് ഇവിടെ 3 മണിക്കൂർ എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ എപ്പോഴും ഒരു ഭക്ഷണം ഉണ്ടാക്കുന്നത് 3 മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കണം എന്നാ പറയുന്നത്. കാരണം ആ 3 മണിക്കൂറിനുള്ളില്
അതിനെ ഒരു ബാക്ടീരിയയോ അങ്ങനെ ഒന്നും തന്നെ അതിലേക്ക് കയറിയിട്ടുണ്ടാവാൻ വഴിയില്ല. അതാണ് ചൂടോടുകൂടെ ഉണ്ടാക്കി ചൂടോടുകൂടെ കഴിക്കാം. പക്ഷെ ഇന്ന് നമുക്കത് പറ്റുമോ? കാലത്തിനനുസരിച്ചിട്ട് കോലം കിട്ടുക എന്ന് പറയുന്ന പോലെ നമ്മുടെ ഭക്ഷണവും കോലം കിട്ടി. എങ്ങനെയാ? ഒരാഴ്ചക്കുള്ള ഭക്ഷണം എടുത്താൽ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് ഓരോ ഡബ്ബയായിട്ട് ചൂടാക്കി ഓരോരോ ദിവസത്തിന് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെക്കുന്നുണ്ടാവും. ഇപ്പൊ ഞായറാഴ്ചകളിലൊന്നും ഇപ്പൊ ആർക്കും സമയമില്ല, കാരണം ഈ ഫുഡ് ഉണ്ടാക്കി വെക്കണതിന്റെ തിരക്കില്. സത്യം പറഞ്ഞാൽ അവരാരും റെസ്റ്റ് എടുക്കണില്ല അല്ലെ. ആർക്കും ഒരു എന്താ ഒരു വിശ്രമമില്ലാത്തൊരു ജീവിതം. കാരണം ഒരു ദിവസമാണ് മുടക്കം കിട്ടുക, അന്നത്തെ ദിവസം തീരുമാനമുണ്ടാവും, ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുണ്ടാവും, വീട് വൃത്തിയാക്കാനുണ്ടാവും, അല്ലെങ്കിൽ സാധനങ്ങൾ പോയി മേടിച്ചുകൊണ്ട് വരാനുണ്ടാവും. പിന്നെ ഞാൻ അറിയുന്ന ഒരു സ്ത്രീ പറഞ്ഞ കേൾക്കാം, ഒരാഴ്ചക്കുള്ള പച്ചക്കറി മുഴുവനും അവര് നുറുക്കി ഫ്രിഡ്ജിലാക്കി വെക്കുന്നു. അപ്പൊ ഒരു ദിവസം അവരെത്ര സമയം അതിനു വേണ്ടി ചെലവാക്കണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മുടെ സമയം എങ്ങനെയാ പോണതല്ലേ? എന്നിനും നമുക്ക് സമയമില്ല. അപ്പോ അങ്ങനെ ഈ ഫ്രിഡ്ജിൽ വെച്ച് ആരും ക്ഷമിക്കണം എന്നോട്. അതിനെയൊക്കെ ഭഗവാൻ പറയണതാണ് താമസമാണ് എന്നാണ് പറയുന്നത്. എന്താ പറയാ, സാത്വികമായിട്ടുള്ള ഫുഡല്ല, അത് താമസികമായിട്ടുള്ള ഗുണങ്ങളാണ് അതിലുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ യജ്ഞത്തിനെ കുറിച്ച് ഭഗവാൻ പറയുന്നു. യജ്ഞം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ ഈ കലിയുഗത്തില് ഭഗവാൻ പറഞ്ഞിട്ടുള്ള യജ്ഞം ജപയജ്ഞമാണ്. എന്നാൽ എല്ലാവരും അത് ചെയ്യാൻ തയ്യാറാണോ? ഇല്ല. ഇത് വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, കലിസന്ധരണോപനിഷത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ജപയജ്ഞമാണ്. അപ്പൊ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തൈവ ഗതിരന്യഥ. കലിയുഗത്തില് നമ്മൾ ജപിക്കേണ്ടത് ഹരേ നാമമാണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന് 3 പ്രാവശ്യമാണ് പറയുന്നത്. കാരണം ഭഗവാൻ പറയണ്ട, യജ്ഞ സങ്കീർത്തന പ്രായത്തെ യജന്തി സുമേധസ. അതായത് ഈ കലിയുഗത്തില് സുമേധസ്, നല്ല ബുദ്ധിയുള്ളവർക്ക് മാത്രമാണ് മനസ്സിലാവുള്ളൂ നമ്മള് ജപയജ്ഞം ചെയ്യണമെന്ന്. അപ്പൊ അതിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കി അത് ശാസ്ത്രവിധി പ്രകാരമുള്ളതാണ്. ഇങ്ങനെ ചെയ്യണ യജ്ഞത്തിന് എന്താ പറയണത്? സാത്വികം. അഫലാം കാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോ യ യുജ്യതേ യഷ്ടവ്യമേവേതി മന സമാധായ സ സാത്വികഃ. അതായത് യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞമത്രേ സാത്വികം. അപ്പോ കർത്തവ്യബോധം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. എന്താണ് കർത്തവ്യബോധം എന്ന് പറയാൻ? നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ ബോധത്തോടുകൂടെ, ഇത് നമ്മുടെ കർമ്മമാണ്, ഇത് നമ്മുടെ കർത്തവ്യമാണ്, ഇത് ഞാൻ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ ചെയ്യും. അതിന് നമ്മൾ ഒരു ഉപേക്ഷയും വിചാരിക്കില്ല. ഇന്നിപ്പോ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ വിചാരിക്കോ? ഇല്ല. നമുക്ക് നമ്മുടെ കർത്തവ്യമാണ്, ഞാൻ ചെയ്യേണ്ട കർമ്മമാണ് അത്. ഇന്നിപ്പോ എന്റെ മോളുടെ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഫീസ് കൊടുക്കേണ്ട ദിവസം ഇന്നിപ്പോ കൊടുക്കണ്ട, അടുത്ത മാസം കൊടുത്താൽ മതി നമ്മൾ വിചാരിക്കില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട അതേ സമയത്ത് നമ്മൾ ചെയ്യും. ഇല്ലെങ്കിൽ എന്താ, ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും നമുക്കറിയാം. അപ്പോ അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കണം, ഈ ശരീരത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗമാണ് ഭഗവാന്റെ നാമം. അതിനി എന്ത് വന്നാലും ഞാൻ ജപിച്ചിരിക്കും. എത്ര സമയമില്ലെങ്കിലും ഞാൻ 16 മാല ജപിക്കും. ഞാൻ ഭഗവാന്റെ ഇത് പ്രകാരം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കും. അങ്ങനെ ആ ചിന്തയിൽ കൂടെ നമ്മൾ ചെയ്താൽ ഇത് നമ്മുടെ ഒരു കർത്തവ്യ ബോധത്തോടു കൂടെയുള്ള ഒരു കർമ്മമായിട്ട് മാറും. അപ്പൊ അങ്ങനെ അനുഷ്ഠിക്കുന്നതിനെയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത് സാത്വികമായിട്ടുള്ള യജ്ഞം. ഇവിടെ എന്താ അതിനെ കുറിച്ച് തന്നെ പറയണം, അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നത് കർത്തവ്യബോധത്തോടെ ആയിരിക്കണം. ഭൗതിക നേട്ടങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടല്ല. സംസ്കാര സമ്പന്നരായ ഏതൊരാളിന്റെ കർത്തവ്യവും ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുക, ഭഗവാനെ ആരാധിക്കുക. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ ഇത് പറയണത് എന്താ? നമ്മള് ഭഗവാന്റെ അണിഞ്ഞൊരുങ്ങിയ രൂപത്തിനെ കാണാനും നമ്മുടെ കാര്യങ്ങൾ, അതായത് ഭഗവാനെ ഞാൻ ഇന്ന് ജപിച്ചു കേട്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടതെല്ലാം ഭഗവാനോട് പറയാം.
ഇന്ന കാര്യങ്ങൾ ഉണ്ടായി, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് കാലിന് സുഖം ഉണ്ടായിരുന്നില്ല, ഒക്കെ നമുക്ക് പറയാം. നമ്മുടെ ഫ്രണ്ടിനെ പോലെ നമുക്ക് എല്ലാം ഭഗവാനോട് പറയാം. പക്ഷേ ഭഗവാനെ എനിക്ക് അത് ചെയ്തു തരൂ, ഞാൻ ഇത് തരാം, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ലോട്ടറി അടിച്ചാൽ ഞാൻ അതിന്റെ പകുതി തരാം. ആദ്യം പറയും പകുതി തരാം, അത് കഴിഞ്ഞാൽ അത് പറയും പകുതി. ഭഗവാൻ ഇപ്പോ ഒരു കഥയുണ്ട് അതിന്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരാള് പറഞ്ഞു, മൂന്ന് പേരുടെ കയ്യില് കുറച്ച് പൈസ കിട്ടി. അപ്പൊ അതിൽ ഒരാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുകളിലേക്ക് ഇട്ടിട്ട് അയാള് അത് അതിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് ഒരു തുണി വയ്ക്കും. അപ്പൊ തുണിയിലുള്ളതെല്ലാം ഇയാൾക്കും ബാക്കിയുള്ളത് ഭഗവാന്. അങ്ങനെ വെച്ചു. അടുത്ത ആൾ എന്ത് ചെയ്തു? അടുത്ത ആള് അതിനെ ആ മുകളിലേക്ക് ഇട്ടതിനെ വിട്ടിട്ട് പറഞ്ഞു, ഈ മുകളിലേക്ക് പോണത് മുഴുവനും എന്താ പറയാ, മുകളിലേക്ക് പോണത് ഭഗവാന്, താഴേക്ക് വരണത് എനിക്ക് എന്നത്. അത് മുഴുവൻ താഴേക്കല്ലേ വരിക. ആ മുഴുവൻ അയാൾ എടുത്തു, ഭഗവാന് കൊടുത്തില്ല. അപ്പൊ അടുത്ത ആൾ എന്താ ചെയ്തത്? അടുത്ത ആള് പറഞ്ഞു, ഞാനിതിപ്പോ എന്തിനാ ഭഗവാന് കൊടുക്കണേ, ഇതെല്ലാം ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളതല്ലേ എന്ന് പറഞ്ഞ അയാൾ അതെടുത്തു. അപ്പൊ ഇതിലെന്തായി? അതായത് നമ്മൾ ആദ്യം കൊടുക്കാന്നൊക്കെ പറയും, ഞാൻ എനിക്ക് കിട്ടിയതെല്ലാം ഭഗവാന് കൊടുക്കാന്ന് പറയും. പക്ഷെ എന്താ, ഈ സമയം വരുമ്പോ നമുക്ക് എന്നായിട്ട് അത് തീരും. അപ്പൊ ആ വക കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്ന വിധത്തിലുള്ള ശരിയായിട്ടുള്ള ഭക്തിയോ യജ്ഞമോ ഒന്നുമല്ല. ഇനി ഇവിടെ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഭിസന്ധായ തു ഫലം ദമ്പാർത്ഥമഭി ചെയ്വയത് വിദ്യതേ ഭരതശ്രേഷ്ഠ തദ്യജ്ഞം വിദ്ധി രാജസം. അപ്പോ ഇവിടെ പറയാണ്, രാജസമായിട്ടുള്ള എന്താ പറയാ യജ്ഞം. അതെങ്ങനെയാണെന്ന് വെച്ചാല്, നമ്മളിപ്പോ പുത്രകാമേഷ്ടി യാഗം നടത്തി. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? പുത്രന്മാരുണ്ടാവാൻ വേണ്ടി. അപ്പൊ നമ്മള് ഓരോ ആവശ്യങ്ങൾക്കായിട്ട്. പക്ഷെ അവര് ചെയ്തത് നമ്മൾ ചെയ്തതായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. അതൊക്കെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ രാജർഷികൾ ആ നിലയിലാണ്. കാരണം ഭഗവാൻ വരണമെന്നുണ്ടെങ്കിൽ ഒരു കർമ്മം അവിടെ വേണം. ഭഗവാന്റെ അവതാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണ്. അതേസമയം നമ്മള് എന്താ പറയുന്നത്, ഇവിടെ എനിക്ക് ഇത്രയും പണമുണ്ട്, അതുകൊണ്ട് 10 പേരെ വിളിച്ച് ഒരു വലിയൊരു യജ്ഞമൊക്കെ കൂടെ നടത്തി ആൾക്കാർ കാണട്ടെ എന്റെ വീട്, അല്ലെങ്കിൽ ആൾക്കാർ കാണട്ടെ ഞാൻ എന്തൊക്കെയാ ചെയ്യണേന്നുള്ളത്, അങ്ങനെ വിചാരിച്ച് ചെയ്യണതിനെയാണ് രാജസം എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാ നമ്മളത് നമ്മൾ ത്രിശങ്കു സ്വർഗത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലെ? ഇവിടുന്ന് ഇയാൾക്ക് എന്താ പറയാ, വിശ്വാമിത്രനോട് വന്നിട്ട് പറയാം, ആദ്യം വസിഷ്ഠനോട് ചെന്നിട്ട് ചോദിക്കും, എന്നെ ഒന്ന് സ്വർഗത്തിലേക്ക് കയറ്റാമെന്ന്. അപ്പൊ വസിഷ്ഠൻ പറയും, നീ ഒന്നും അതിനായിട്ടില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അത് പോയിട്ട് വിശ്വാമിത്രനോട് പറയും. വിശ്വാമിത്രൻ പറയും, ഞാൻ നിന്നെ വിടാന്ന് പറയും. അങ്ങനെ സ്വർഗത്തിലേക്ക് വിടും. സ്വർഗത്തിലുള്ളവർ പറയും, നീ ഇവിടെ വരാറായിട്ടില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടും. അപ്പൊ എന്തായി? സ്വർഗത്തിലും അല്ല ഭൂമിയിലും അല്ല എന്ന് പറഞ്ഞ് ത്രിശങ്കു സ്വർഗം എന്നാ പറയാ. അങ്ങനെ ഒരു ഇതുണ്ടാക്കി അത്ര വിശ്വാമിത്രൻ. എന്നിട്ട് അയാൾ അതിൽ ഇരുത്തി എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള യജ്ഞങ്ങളും ചടങ്ങുകളൊക്കെ അനുഷ്ഠാനങ്ങളൊക്കെ ഇഹലോകങ്ങളിലൊക്കെ പോവാൻ സാധിക്കും. ഇപ്പൊ രാവണൻ ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയില്ലേ, രാവണൻ സ്വർഗത്തിലേക്ക് ഒരു ഏണി കെട്ടാനായിട്ട് ഉദ്ദേശിച്ചു. അപ്പൊ അങ്ങനെ ഒരു ഏണി എടുത്താൽ എത്താൻ പറ്റുമോ? പക്ഷെ രാവണന്റെ അഹങ്കാരം, രാജസമായിട്ടുള്ള ആ അഹങ്കാരം കൊണ്ടാണ്, ആ ദമ്പം, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. അങ്ങനെയുള്ളതിന് എല്ലാത്തിനും നമ്മള് രാജസം എന്ന് പറയുന്നു. ഇനി ഇവിടെ 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമാണ്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞത് നേരത്തെ എന്താ? രാജസം. അതെങ്ങനെയാണെന്നാ പറഞ്ഞത്? നമ്മളുടെ ദമ്പ് കാണിക്കാനായിട്ടുള്ള ഒരു ഉപകരണമായിട്ട്. അതായത് ചില ആളുകള് ആധ്യാത്മികതയിലും ഉണ്ട്, ഭൗതികതയിലും ഉണ്ട്. ചിലവര് നാസ്തികരാണ്, അവർക്ക് ഭൗതികത മാത്രമേ ഉള്ളൂ, അവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടാവില്ല. അതേസമയം എനിക്ക് വിശ്വാസം ഉണ്ടേനും, എന്നാൽ എനിക്ക് എൻ്റെ ആ ഒരു എൻ്റെ ആ നിലയും വിലയൊക്കെ ഒന്ന് എല്ലാവരും കാണിക്കണം, അങ്ങനെയുള്ള ഒരു വിശ്വാസം, ഞാൻ വലിയ ആളാണെന്നുള്ളൊരു കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഇതിനെ പറ്റി നമ്മൾ അവിടെ പറഞ്ഞു. ഇവിടെ എന്താ പറയണതെന്ന് വെച്ചാല്, അപ്പൊ അവരെന്താ ചെയ്യാ? അവര് എന്താണ്, പൂജ ചെയ്യാൻ വരുന്ന ആൾക്ക് ഭയങ്കര ദക്ഷിണ കൊടുക്കുക,
അതുപോലെ തന്നെ വരുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള 5 സ്റ്റാർ സ്റ്റൈലുള്ള പ്രസാദങ്ങളും അതേപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റുകളും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് വിടും എല്ലാവരെയും. കാരണം അവർക്ക് അവരുടെ ആ ഒരു ഡംബ് കാണിക്കുകയും ചെയ്യാം, എന്നാൽ അവർ അതിനനുസരിച്ചിട്ട് ചെയ്യും. പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് വെറുതെ ഒരു എന്താ പറയാ ഒട്ടും വിശ്വാസമില്ല. ചിലപ്പോ ഒരു സ്ഥലത്ത് ഒരു വീട്ടിലെ ചിലവർക്ക് വിശ്വാസം ഉണ്ടാവും, ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ വിശ്വാസമുള്ള ആളുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല, വിശ്വാസം ഇല്ലാത്ത ആളുടെ കയ്യിലായിരിക്കും പൈസ ഉണ്ടാവുക. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ദക്ഷിണ കൊടുക്കണല്ലോ, എനിക്ക് പൈസ തരൂ എന്ന് പറയുമ്പോ എന്നാ പിടിച്ചോ കൊടുത്തോ, അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാ ദക്ഷിണ കൊടുക്കണേ, അയാൾ സാമാനം മേടിച്ചോണ്ട് വന്നപ്പോ പൈസ കിട്ടിയില്ലേ, അങ്ങനെയാ ചോദിക്കും. അതേപോലെ തന്നെ മന്ത്രം ഉറക്കൊന്നും ചെല്ലണ്ട, അതൊന്ന് വെറുതെ കാണിച്ചു കൂട്ടി പോയാൽ മതി. ഇതൊക്കെ പല വീടുകളിലും സംഭവിക്കുന്ന പല കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയെല്ലാം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ തമോ ഗുണത്തിലുള്ള വിശ്വാസം എന്നല്ലെങ്കിൽ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയാം. ഇവിടെ നമ്മളൊരു പടം കാണുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭസ്മാസുരൻ. ഈ ഭസ്മാസുരൻ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമശിവനെ പ്രാർത്ഥിക്കും. അപ്പൊ പരമശിവനെ പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്തിട്ടും ശിവൻ പ്രത്യക്ഷപ്പെടുന്നില്ല. കാരണം ശിവൻ അറിയാം അയാൾ ചോദിക്കാൻ പോണ വരം എന്താന്ന് വെച്ചാൽ എല്ലാവരെയും തോൽപ്പിക്കണം, ആരും അയാളെ തോൽപ്പിക്കരുത് എന്നുള്ള വരം ചോദിക്കാൻ പോണെന്ന് നന്നായിട്ട് അറിയാം. പക്ഷെ അതൊരിക്കലും കൊടുക്കാൻ പറ്റില്ല, അയാൾ അതിനുള്ള യോഗ്യത ഇല്ലാത്ത ആളും കൂടിയാണ്. അപ്പൊ പരമശിവൻ അവസാനം പ്രത്യക്ഷപ്പെടേണ്ട വരുന്നത് എന്താണെന്ന് വെച്ചാൽ അയാളുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വരെ മുറിച്ച് യജ്ഞത്തിൽ ഇടാൻ നോക്കുകയാണ്. അപ്പൊ അവിടെ ഒരു ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ ചെയ്യാൻ നോക്കുമ്പോ ഭഗവാനെ നിവർത്തിയില്ല. കാരണം പരമശിവനെയാണല്ലോ ഭജിക്കണേ. അങ്ങനെ ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിക്കും എന്ത് വരാണ് വേണ്ടതെന്ന്. ആദ്യം പറയണ എന്താ വെച്ചാൽ എന്റെ കൈ കൊണ്ട് ഞാൻ ആരെ തൊട്ടാലും അയാൾ ഭസ്മമാവണം. അപ്പോ പരമശിവൻ വേറെ വഴിയില്ല, തഥാസ്തു പറയും. അപ്പൊ അയാൾ ചോദിക്കും ഈ വരം ശരിയാണോ എന്ന് എനിക്ക് അറിയണ്ടേ, ഞാൻ അങ്ങയുടെ തലയിൽ തന്നെ തൊടട്ടെ എന്ന് പറയും. അപ്പൊ പരമശിവൻ ഓടണ വഴി ഭഗവാൻ മനസ്സിലാക്കും. അങ്ങനെ മോഹിനി രൂപത്തിൽ വരും. മോഹിനി രൂപത്തിൽ വന്നിട്ട് അയാളോട് പറയും നിനക്ക്. അപ്പൊ സ്ത്രീകളെ കണ്ടപ്പോഴേക്കും അവിടെ അയാള് നിന്നു, അത്രയും സുന്ദരിയാണല്ലോ. അപ്പൊ പറയും എന്തിനാ ഓടണേന്ന് ചോദിക്കുമ്പോ പറയും അല്ല എനിക്കൊരു വരം കിട്ടിയിട്ടുണ്ട്, എനിക്ക് അതൊന്നും അറിയാനാണെന്ന് പറയും. അപ്പൊ പറയും അതൊക്കെ നമുക്കറിയാം എന്ന് പറയുമ്പോ ഇവള് ചോദിക്കും സുന്ദരി എന്നെ കല്യാണം കഴിക്കുവോ എന്ന് ചോദിക്കുമ്പോ പറയും അതിനെന്താ വിരോധം, പക്ഷെ എനിക്ക് ഡാൻസ് അറിയുന്ന ആൾക്കാരെ ഇഷ്ടമുള്ളൂ, അപ്പൊ എനിക്ക് ഡാൻസ് അറിയില്ല എന്ന് പറയും ഭസ്മാസുരൻ. അപ്പൊ ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി എന്ന് പറയും. അങ്ങനെ അവര് ഡാൻസ് കാണിച്ചു കൊടുക്കും. ഭസ്മാസുരൻ അതിനനുസരിച്ച് ഡാൻസ് കളിച്ച് അവസാനം എന്തുണ്ടാവും, മോഹിനി സ്വന്തം കൈ കൊണ്ട് നെറുകയിൽ വെക്കും. ഭസ്മാസുരൻ ആ മോഹത്തിൽ, അതാണ് മോഹവലയം ഇന്നലെ നമ്മൾ പഠിച്ച പോലെ ജാലകം, അതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണ് മോഹിനിയെ കണ്ടോടുകൂടെ. അങ്ങനെ തന്നെ സ്വന്തം കയ്യെ നെറുകയിൽ വെച്ചു. എന്തുണ്ടായി, ഭസ്മമായി പോയി. അപ്പൊ എത്രയോ വർഷങ്ങൾ തപസ്സിരുന്ന് വല്ല ഗുണം ഉണ്ടായോ? അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണതിന് താമസ ഗുണം എന്നാണ് പറയുക. അപ്പം ഇപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കിയത്, യജ്ഞത്തിനെ കുറിച്ച് മനസ്സിലാക്കി, ആഹാരത്തിനെ കുറിച്ച് മനസ്സിലാക്കി, യജ്ഞത്തിനെ കുറിച്ച് മനസ്സിലാക്കി, ആരാധനയെ കുറിച്ച് മനസ്സിലാക്കി, വിശ്വാസത്തിനെ കുറിച്ച് മനസ്സിലാക്കി. ഇനി ഇവിടെ നിന്ന് അതായത് 14 മുതൽ 19 വരെ തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്നും ഇവിടെ നിർത്താം. ചെറിയൊരു എന്താ പറയാ സബ്ജക്റ്റ്, ചെറിയ കുറച്ച് ശ്ലോകങ്ങളേ ഉള്ളൂ. അതും വലിയ ഇതും ഇല്ലാത്തതായതുകൊണ്ട് 28 ശ്ലോകമല്ലേ ഉള്ളൂ. ഇനിയിപ്പോ 14 ശ്ലോകം കൂടെ ഉണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ജയ്. നിതായ് ഗൗരപ്രമാ